അങ്ങനെ എല്ലാവർക്കും അറിയാന്ന് പോലെ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരമായിരുന്നു. ആദ്യ മത്സരത്തിന് മുന്നോടി ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ നമ്മൾ എല്ലാവരും ആദ്യ മത്സരത്തിനായി നോക്കിയിരിക്കുകയായിരുന്നു. വീഡിയോ ഡിഫാക്ട് എടുക്കുന്നത് നമ്മുടെ ചാനലിൽ കാണുന്ന 85% ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ മത്സരത്തിൽ എടുത്തു പറയേണ്ട രണ്ട് പേരുകളാണ്, ഒന്ന് നമ്മുടെ കോമന്റ് പേപ്പറ്, പിന്നെ നമ്മുടെ കമന്റേറ്റേഴ്സും. നമുക്കറിയാം ഇന്ത്യ കണ്ടീഷൻസ് ആയിട്ട് ചില പ്ലേയേഴ്സിന് അഡ്ജസ്റ്റ് ആകാൻ ഇച്ചിരി കൂടുതൽ ടൈം എടുക്കാറുണ്ട്. അങ്ങനെ ടൈം തന്നെയായിരുന്നു നമ്മുടെ കോമൻ പേപ്പറേയും എടുത്തിട്ടുണ്ടായിരുന്നതെന്ന് നമുക്കിപ്പോൾ വ്യക്തമാണ്. ഇന്നത്തെ കളി കണ്ടാൽ നമുക്ക് മനസ്സിലാകും പിച്ച് എത്രമാത്രം റഫാണ്, ക്വിക്ക് ഗെയിമിന് എന്തുമാത്രം പാടായിരിക്കുമെന്നുള്ളത്. എന്നാൽ കോമൻ പേപ്പറെ ഇന്ന് ഗ്രൗണ്ട് മൊത്തം ഓടി ടീമിനെ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിഫൻസിലും മിഡ്ഫീൽഡും അറ്റാക്കിങ്ങിലും അദ്ദേഹത്തിന് പ്രസൻസ് അദ്ദേഹം നല്ലപോലെ തന്നെ ടീമിന് ഗുണകരമായി മാറ്റിയിട്ടുമുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് അവസാനിച്ചപ്പോൾ നമ്മൾ 2-1 സ്കോറിനായിരുന്നു പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. 2 ഗോളും സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ കോമ പേപ്പറെയായിരുന്നു. ഒരു ഹാട്രിക്ക് നേടുന്ന അവസരം അവസാനം കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും അത് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. സ്റ്റിൽ അദ്ദേഹത്തിന്റെ വൺ ഓഫ് ദ ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു നമ്മൾ ഇന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ടീം ഇതാണെങ്കിലും ഇവരെ സംബന്ധിച്ച് ഇവരുടെ ടീം ഇതാണ്. 26 വയസ്സിന് താഴെയുള്ള ഏത് താരം ഗ്രൗണ്ടിൽ പന്ത് കെട്ടിയാലും അത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവിയാണ്, ആ ക്ലബിന്റെ ഭാവിയും ഈ താരമായിരിക്കുമെന്നാണ് കമന്റേറ്റേഴ്സ് പറഞ്ഞുകൊണ്ടിരുന്നത്. യൂട്യൂബിൽ ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം നമ്മുടെ കമന്റ് ബോക്സിൽ പൊങ്കാല തന്നെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എന്തായാലും കമന്ററിയെ പറ്റി എന്താണ് പറയാനുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മൾ ഫൈനൽ റിസൾട്ട് മാറ്റിവെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹോർമി തിരിച്ച് ടീമിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഡൈസുക്കെയും കുറേ നാളിന് ശേഷം സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഡൈസുക്കെ ഡിമി ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. പെപ്പറെ ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തിട്ടും ഉണ്ടായിരുന്നത്. സൂപ്പർ കപ്പ് ഒരു ടൂർണമെന്റ് തുടങ്ങുമ്പോൾ ഒരു മലയാളിയുടെ ഗോൾ ഇടുമ്പോൾ നമ്മൾ ഹാപ്പിയാണല്ലോ. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി ഗ്രൂപ്പ് സ്റ്റേജിൽ 2 മത്സരം കൂടിയാണ് ഉള്ളത്, നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എതിരെയും അതുപോലെ ജംഷഡ്പൂർ എഫ്സിക്ക് എതിരെയും. രണ്ടും നിർണായകം തന്നെയാണ്, കാരണം ഓരോ പോയിന്റിനും അതിന്റെ വിലയുണ്ട്. ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് ക്വാളിഫൈ ആകണമെങ്കിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ ഒന്നാമത് തന്നെ വരണം. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ തീർച്ചയായും കമന്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ലാക്ക് നന്ദി പറയുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.